ഈ വർഷം ഇഷ്ടം പോലെ നാട്ടുമാങ്ങ ഞങ്ങളുടെ ഈ നാട്ടുമാവിലുണ്ടായി. ഇഷ്ടം പോലെ ഉണ്ടായി. ഞാൻ അധികം പരസ്യം ചെയ്തില്ല. പരസ്യം ചെയ്ത് ഒന്ന് ഓരോരുത്തന്മാർ വന്ന് പിന്നെ മുട്ടിച്ചോണ്ട് പോകും. മുട്ടിച്ചോണ്ട് പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമാങ്ങ പറിച്ചുകൊണ്ട് പോകും. രണ്ട്, ഓരോരുത്തർക്ക് ഞാൻ കൊണ്ടു കൊടുക്കേണ്ട ഗതികേട് വരും. നാട്ടുമാങ്ങ ഇങ്ങനെ പൊട്ടിയാലൊന്നും നാട്ടുമാങ്ങ കുഴപ്പമില്ല. ഇങ്ങനെ ചള്ളി ഇരുന്നാലൊന്നും നാട്ടുമാങ്ങയ്ക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് കൊണ്ട് കൊടുത്തപ്പോൾ അതായത് അഴുക്കാന്ന് പറഞ്ഞാൽ പുള്ളി എടുത്ത് കളഞ്ഞു. ഈ നാട്ടുമാങ്ങ വീണ് ചള്ളിയാലും പ്രശ്നമൊന്നുമില്ല, നല്ല രുചിയാണ്. അത് വീണ് ചള്ളുക, നല്ല മധുരമാണ്. അത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കളയരുത്. എന്തെന്നാൽ മറ്റ് മാങ്ങയുടെ കൂട്ട് അകത്തെ മാതളം കട്ടിയുള്ളതല്ല. തന്നെയല്ല, ഇതിൻ്റെ മുകളിൽ നിന്നും വീഴുമ്പോൾ അതിൻ്റെ ആ താണ് ചതയുകയും ചെയ്യും. നല്ല മധുരമാണ്. തിന്നുമ്പം തൊലി ഉൾപ്പെടുത്തണം. തൊലി ഇതാണ്. ഇതിപ്പം വീണ് ചള്ളിയ മാങ്ങയാണ്. പിന്നെ ഒരു ദിവസത്തേക്കുള്ളൊന്നും ഇരിക്കത്തില്ല. ഇപ്പം ചൂടായതുകൊണ്ട് പെട്ടെന്ന് അഴുക്കായി പോകും. ഈ വർഷം ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായിരുന്നു. വീട്ടിൽ വരുന്നവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. നമ്മൾ ആരോടും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കൊണ്ട് കൊടുക്കണം. പിന്നെ അതിന് സഞ്ചി ഉണ്ടാക്കണം. വലിയ പ്രശ്നങ്ങളാണ്. ആരും ഇങ്ങോട്ട് വരത്തില്ല. ഇനി വന്നിട്ട് കാര്യമില്ല, തീർന്നു. ചപ്പി തന്നെ മധുരവും പുളിയും കൂടുള്ള സമ്മിശ്രമായ അനുഭവം. എൺപത്തഞ്ച് വർഷം കണ്ടോ. ഇപ്പോഴും മാങ്ങയൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ ഈ മാവേൽ മാങ്ങ ഉണ്ടായപ്പോൾ പരസ്യം ചെയ്ത് കുറേ ദ്രോഹികൾ വന്നിട്ട് പച്ചമാങ്ങ പറിച്ചുകൊണ്ട് കിടന്നു. നീ വലിയ വിഷമമായിപ്പോയി. ഇവിടെ പഴുത്ത് വീഴുമ്പോൾ പലരും വന്ന് പറക്കിക്കൊണ്ട് പോകും. അത് നല്ലതാണ്, പറക്കിക്കൊണ്ട് പോയിക്കോട്ടെ. പക്ഷേ പച്ചമാങ്ങ പറിച്ചുകൊണ്ട് പോയി അപ്പം വലിയ വിഷമമായിപ്പോയി. അതുകൊണ്ട് ഈ വർഷം നിറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, നിറച്ച് മാങ്ങ. ഞാൻ പരസ്യം ചെയ്തേയില്ല. അതുകൊണ്ട് മാങ്ങ കിട്ടി. ഒത്തിരി ആൾക്കാർ കൊണ്ടുപോയി. ഇവിടെ വരുന്നവർക്കെല്ലാം, അതിഥികൾ വരുന്നവർക്കെല്ലാം മാങ്ങ പൊതിഞ്ഞ് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, പരസ്യം ചെയ്തില്ല. പരസ്യം ചെയ്താൽ ഞാൻ ചുമണ്ടി വരും മാങ്ങ. അങ്ങനെ കുറച്ച് പേർക്കൊക്കെ കൊണ്ട് കൊടുത്തു. എന്തായാലും ചുമ്മാ വയ്യ, ആര് പറഞ്ഞാലും കൊണ്ട് തരത്തില്ല.